യൂട്യൂബിൻ്റെ ഏറ്റവും പുതിയ അപ്ഡേഷനായ ഓട്ടോ ക്വാളിറ്റി, അതായത് വീഡിയോയുടെ ക്വാളിറ്റി ഓട്ടോമാറ്റിക്കായിട്ട് മാറുകയും അതുപോലെ തന്നെ നമ്മൾ എം ബി പെട്ടെന്ന് തീരുകയും ചെയ്യുന്ന പ്രശ്നത്തെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് നമ്മളെ യൂട്യൂബ് ഓൾഡ് വേർഷനിലേക്ക് മാറ്റിക്കൊണ്ട് നമ്മൾ പഴയത് എങ്ങനെയായിരുന്നോ ആദ്യം സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സെറ്റിങ്സ് ആയിരുന്നു അത്. അതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എന്നാൽ ഇത് നമുക്ക് ആ പഴയ വേർഷനല്ല, പുതിയ വേർഷനിൽ തന്നെ നമുക്ക് ഈ ഒരു വീഡിയോസുകളെല്ലാം കാണണം എന്നുള്ളവരാണെങ്കിൽ നമുക്ക് ഈ ഒരു സെറ്റിങ്സ് കണ്ട് മനസ്സിലാക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം എങ്ങനെയാണെന്ന്. ഇപ്പോൾ ഞാനൊരു വീഡിയോ ഓപ്പൺ ചെയ്തു, ശേഷം നമുക്ക് ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ക്വാളിറ്റിയിൽ പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളിവിടെ അഡ്വാൻസ്ഡ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിഷ്ടമുള്ള ക്വാളിറ്റിക്ക് മാറ്റി കഴിഞ്ഞാലും നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ എന്താവും, അത് നല്ല ഹൈ റേഞ്ചുള്ള ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് 480 സെവൻ ട്വൻറ്റിയിലേക്കോ ഒക്കെ മാറിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് ശരിയാക്കുക എന്നാണ് അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഭാഗം നോക്കുന്നത്. അത് ഓൾഡ് വേർഷനിലേക്ക് മാറ്റി ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങൾക്ക് നോക്കാം ആ വീഡിയോ. ഇത് ഇഷ്ടമില്ലാത്തവർക്ക് അത് ആ സെറ്റിങ്സിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്കെന്ത് ചെയ്യാം, അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇത് ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം, ശേഷം നമുക്ക് ഈ ക്വാളിറ്റി എന്നുള്ളത് തന്നെ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിവിടെ താഴെ ആയിക്കൊണ്ട് സെറ്റിംഗ് വീഡിയോ ക്വാളിറ്റി എന്നുള്ള ഇവിടെ താഴെ കാണാം, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് ഇങ്ങനെ ഒരു സെറ്റിങ്സ് ആയിരിക്കും വരുന്നത്. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ മേലെ കൊടുത്തിരിക്കുന്നത് ഓട്ടോ റിക്രൂട്ട്മെൻ്റ് ആണ്. റിക്രൂട്ട്മെൻറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ ഇത് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് എന്ത് ചെയ്യും, നമ്മളെ നെറ്റ്വർക്കിനനുസരിച്ച് കൊണ്ട് അത് കുറഞ്ഞ ഫ്രീക്വൻസിയാണ് നമുക്ക് ലഭിക്കുന്നത് എങ്കിൽ ആ കുറഞ്ഞ ക്വാളിറ്റിക്ക് 144 കാണാൻ കഴിയും. ഇനി കുറച്ച് കൂടുതലാണെങ്കിൽ 240. അങ്ങനെ അതിനനുസരിച്ചിട്ട് എത്രയാണോ നമുക്ക് കിട്ടുന്ന ഫ്രീക്വൻസി അതിനനുസരിച്ച് കാണാൻ പറ്റുന്ന സെറ്റിങ്സിലാണ് ഇത് ഓൾറെഡി കിടക്കുന്നുണ്ടായിരിക്കുക. ഇനി നിങ്ങൾക്ക് ഹൈ പിക്ചർ ക്വാളിറ്റിയിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റിങ്സിലോട്ട് മാറ്റാം. അപ്പോൾ എന്തായിരിക്കും, ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോസുകളൊന്നും ക്വാളിറ്റി കുറഞ്ഞതായിരിക്കില്ല, നല്ല കൂടിയ ക്വാളിറ്റിയിലായിരിക്കും നമ്മളെല്ലാ വീഡിയോസുകളും കാണാൻ കഴിയുന്നത്. നമുക്ക് ചെയ്യേണ്ട സെറ്റിങ്സ് ഈ ഡാറ്റ സേവർ എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ സേവറാണ്, അത് നമുക്ക് കുറഞ്ഞ ക്വാളിറ്റിയിലായിരിക്കും എല്ലാ വീഡിയോസും കാണാൻ കഴിയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുറഞ്ഞ ക്വാളിറ്റിയിലാണ് കാണേണ്ടത് എങ്കിൽ തീർച്ചയായിക്കൊണ്ട് ഈ ഡാറ്റ സേവറിലേക്ക് മാറ്റി വെക്കുക. നിങ്ങൾ അതിൻ്റെ താഴെ കാണുന്നത് വൈഫൈ ആണ്, വൈഫൈയും സെയിം സംഭവം തന്നെയാണ്. നമുക്ക് കൂടിയ ഹൈ ക്വാളിറ്റി കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ കാണാം, ഡാറ്റ സേവറിലിട്ട് കഴിഞ്ഞാൽ കുറഞ്ഞ ക്വാളിറ്റിയിലും കാണാം. അപ്പോൾ നമ്മൾ മൊബൈൽ നെറ്റ്വർക്കിലാണ് കാണുന്നത് എങ്കിൽ തീർച്ചയായിക്കൊണ്ടും ഈ ഒരു സെറ്റിങ്സ് ആക്കി വെക്കുക, ഡാറ്റ സേവറിലേക്ക് മാറ്റിക്കൊണ്ട് വെക്കുക. അപ്പോൾ എന്തായിരിക്കും, നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു ക്വാളിറ്റിയിലേക്ക് തന്നെ അത് കാണാൻ കഴിയുന്നതാണ്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അറിയുന്നവരാണെങ്കിൽ അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എന്നെ പൊളിച്ചു വെക്കുക, ഞാനിടുന്ന വീഡിയോകൾ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.